മലയാളം റെസ്ലിംഗ് ന്യൂസിന്റെ ഏറ്റവും പുതിയ വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ അൻവർ. ഇന്ന് നമ്മൾ നോക്കുന്നത് ഇന്ന് നടന്ന റോ എപ്പിസോഡിന്റെ റിവ്യൂ ആണ്. അപ്പോൾ റോ എപ്പിസോഡിൽ നടന്ന പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളെ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ റെസ്ലിംഗ് സംബന്ധമായ വാർത്തകൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തുകൊണ്ടും ഷെയർ ചെയ്തുകൊണ്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കൊണ്ടും ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് തുടക്കാം. ഇന്ന് നടന്ന റോ എപ്പിസോഡിൽ നമുക്ക് ഒന്നാമതായി പറയാനുള്ള പോയിന്റ് മണി ഇൻ ദ ബാങ്ക് 2022 മണി ഇൻ ദ ബാങ്ക് ലാഡർ മത്സരങ്ങളിലേക്കുള്ള പുതിയ പാർട്ടിസിപ്പൻസിനെ സംബന്ധിച്ചാണ്. ഇന്നത്തെ റോ എപ്പിസോഡ് ആരംഭിക്കുന്നത് തന്നെ ഒരു ബാറ്റിൽ റോയൽ മത്സരത്തോട് കൂടിയിട്ടാണ്. ആ ഒരു ബാറ്റിൽ റോയലിൽ റിഡിൽ എന്ന റെസ്ലർ വിജയിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ റിഡിൽ ആറാമത്തെ റെസ്ലർ ആയിക്കൊണ്ട് മെൻസ് ലാഡർ മത്സരത്തിലേക്ക് ക്വാളിഫൈ നേടുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. റിഡിൽ, സെത്ത് റോളിൻസ്, ഡ്രൂ മാക്കൻഡയർ, ഷെയ്മസ്, സാമിസൈൻ, ഒമാസ് ഇങ്ങനെ തുടങ്ങിയ ഒരു ആറ് പേരാണ് ഇപ്പോൾ മെൻസിൻ്റെ ലാഡർ മത്സരത്തിലേക്ക് ക്വാളിഫൈ നേടിയിട്ടുള്ളത്. ഇനി അവശേഷിക്കുന്ന ഒരു റെസ്ലർ സ്മാക്ക്ഡൗൺ ബ്രാൻഡിൽ നിന്നുള്ള റെസ്ലർ ആയിരിക്കും എന്നുള്ളതും ഉറപ്പായിട്ടുണ്ട്. രണ്ടാമത്തെ പോയിന്റും മണി ഇൻ ദ ബാങ്കിലെ ലാഡർ മത്സരത്തെ സംബന്ധിച്ച് തന്നെയാണ്. വുമൻസിൻ്റെ ലാഡർ മത്സരത്തിലേക്കുള്ള ക്വാളിഫയിങ് മത്സരം തന്നെയാണ് ഇന്ന് നടന്ന റോ എപ്പിസോഡിൻ്റെ മെയിൻ ഇവൻറ്റിൽ നമുക്ക് കാണാൻ സാധിച്ചത്. മത്സരത്തിൽ ബെക്കി ലഞ്ചാണ് വിജയിച്ചത്. ഒരു എലിമിനേഷൻ ടൈപ്പ് മത്സരമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ബെക്കി ലഞ്ച് മത്സരത്തിൽ വിജയിച്ചതിലൂടെ 7 വുമൺ റെസ്ലേഴ്സും ഇപ്പോൾ മണി ഇൻ ദ ബാങ്കിലെ ലാഡർ മത്സരത്തിലേക്ക് ക്വാളിഫൈ നേടിയിട്ടുണ്ട്. ബെക്കി ലഞ്ച്, ലേസി എവൻസ്, അലക്സ്യ ബ്ലിസ്, ലിവ് മോർഗൻ, റെഗൽ ഗോൺസാലസ്, അതുപോലെ തന്നെ ഷോർട്സി ആസ്ക, ഇങ്ങനെ 7 റെസ്ലേഴ്സാണ് ഇപ്പോൾ വുമൻസിൻ്റെ ലാഡർ മത്സരത്തിലേക്ക് ക്വാളിഫൈ നേടിയിരിക്കുന്നത്. മൂന്നാമത്തെ പോയിന്റും മണി ഇൻ ദ ബാങ്കിലെ ഒരു മത്സരത്തെ സംബന്ധിച്ച് തന്നെയാണ്. ഇന്ന് നടന്ന റോ എപ്പിസോഡിൽ മോണ്ടസ് ഫോർഡ് എന്ന സ്ട്രീറ്റ് പ്രോഫിറ്റിലെ റെസ്ലർ നിലവിലെ അൺഡിസ്പ്യൂട്ടഡ് ടാഗ് ടീം ചാമ്പ്യന്മാരിൽ ഒരാളായ ജെ ഉസോയെ നേരിടുകയുണ്ടായി. മത്സരത്തിൽ ഫോർഡിനാണ് വിജയിക്കാൻ സാധിച്ചത്. മത്സരത്തിൽ വിജയിച്ചതുകൊണ്ട് തന്നെ ഒരു അഡ്വാൻറ്റേജ് എന്ന രീതിയിൽ മണി ഇൻ ദ ബാങ്കിലെ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പിനുള്ള ഒരു സ്റ്റിപ്പുലേഷൻ അവർക്ക് ചൂസ് ചെയ്യാം എന്നുള്ളൊരു അഡ്വാൻറ്റേജ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് തരത്തിലുള്ള സ്റ്റിപ്പുലേഷനാണ് ആ ഒരു അൺഡിസ്പ്യൂട്ടഡ് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് മത്സരത്തിന് വേണ്ടി മണി ഇൻ ദ ബാങ്കിലേക്ക് സ്ട്രീറ്റ് പ്രോഫിറ്റ് ആഡ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് നമുക്ക് ലഭ്യമായിട്ടില്ല. മിക്കവാറും മണി ഇൻ ദ ബാങ്ക് തുടങ്ങുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപായിരിക്കും സ്ട്രീറ്റ് പ്രോഫിറ്റ് ആ ഒരു അപ്ഡേറ്റ് പങ്കുവെക്കുക, അല്ലെങ്കിൽ നമുക്ക് സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ ആ ഒരു അനൗൺസ്മെൻറ്റ് പ്രതീക്ഷിക്കാവുന്നതാണ്. അത്തരമൊരു അപ്ഡേറ്റും മണി ഇൻ ദ ബാങ്കിലെ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് മത്സരത്തെക്കുറിച്ച് ഇന്നത്തെ റോ എപ്പിസോഡിൽ നടക്കുകയുണ്ടായി. ഇന്ന് നടന്ന റോ എപ്പിസോഡ് നമ്മൾ കാണാൻ ഏറ്റവും കൂടുതൽ കാത്തിരുന്നത് ജോൺസിനയുടെ തിരിച്ചുവരവിനെ തന്നെയാണ്. ജോൺസിന WWE ഡെബ്യൂ ചെയ്തതിന് ശേഷം 20 പൂർത്തിയാക്കുന്ന ഒരു ഇവൻറ്റ് എന്നുള്ളത് വലിയൊരു പ്രത്യേകത തന്നെയായിരുന്നു ഇന്നത്തെ റോ എപ്പിസോഡിന് ഉണ്ടായിരുന്നത്. എന്നാൽ അതിനേക്കാൾ സർപ്രൈസായി ഇന്നത്തെ റോ എപ്പിസോഡിൽ വലിയൊരു ചർച്ചയായി മാറിയ ഒരു അപ്ഡേറ്റ്, ക്രിസ് ജെറീക്കോ അതുപോലെ തന്നെ ബ്രയാൻ ഡാനിയൽസൺ, ബിഗ് ഷോ എന്ന റെസ്ലേഴ്സൊക്കെ അപ്പിയർ ചെയ്തുകൊണ്ട് ജോൺസിനൊക്ക് കൺഗ്രാജുലേഷൻസ് നേർന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം ഇവരൊക്കെ WWE ലെജൻഡ് കരിയർ സൃഷ്ടിച്ചിട്ടുള്ള റെസ്ലർ ആണെങ്കിൽ പോലും ഇവരൊക്കെ ഇപ്പോൾ പ്രവർത്തിക്കുന്നത് WWE ഓപ്പോസിറ്റ് കമ്പനിയായ, എതിരാളികളായ AEW. പക്ഷേ ജോൺസിനെ കൺഗ്രാജുലേഷൻസ് നേരുന്ന ഒരു വീഡിയോ AEW ടോപ്പ് റെസ്ലേഴ്സ് ആയിട്ട് പോലും ഇവർ നൽകി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അത് റോ എപ്പിസോഡിൽ കാണിക്കാൻ WWE സമ്മതിച്ചു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. ക്രിസ് ജെറിക്കോയുടെ ഭാഗത്തു നിന്നും ഡാനിയൽ ബ്രയൻ അഥവാ ബ്രയൻ ഡാനിയൽസിൻ്റെ ഭാഗത്തു നിന്നും പോൾ വെയ്റ്റ് അഥവാ ബിഗ് ഷോ എന്ന ലെജൻഡറി റെസ്ലറുടെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള എന്താ പറയുക ഒരു കൺഗ്രാജുലേഷൻസ് നേർന്നുകൊണ്ടുള്ള ഒരു വീഡിയോസൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ഇതിന് പിറകിൽ ഈ റെസ്ലേഴ്സുമായി WWE ഇപ്പോഴും യാതൊരു പ്രശ്നവും ഇല്ല എന്നുള്ളതും നമുക്ക് കാണിച്ചു തരുന്ന ഒരു അപ്ഡേറ്റ് ആണ്. എന്തായാലും നിലവിൽ AEW കൃത്യമായ ആക്റ്റീവ് ആയിട്ടുള്ള റെസ്ലേഴ്സിൻ്റെ ഒരു വീഡിയോ ആയിട്ട് പോലും അവർ അത് WWE കാണിച്ചു എന്ന് തന്നെയാണ് നമുക്ക് ഇന്നത്തെ റോ എപ്പിസോഡിലൂടെയുള്ള വലിയൊരു സർപ്രൈസായി അറിയാൻ സാധിച്ചത്. മറ്റൊരു പോയിന്റ് ജോൺസിനയുടെ തിരിച്ചുവരവിൻ്റെ ഭാഗമായി നടന്ന ജോൺസിനയുടെ സെഗ്മെൻറ്റിൽ ജോൺസിന എന്താണ് പറഞ്ഞത് എന്നുള്ളത് പല കൂട്ടുകാരും ഇപ്പോൾ ഒരു സംശയം പോലെ ചോദിക്കാനിടയുള്ള ഒരു കാര്യമാണ്. അതിനെക്കുറിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള ഒരു പ്രൊമോ എന്താണെന്നുള്ളത് നമുക്ക് പറയാം. ജോൺസിന മുഖ്യമായും ആ ഒരു പ്രൊമോയിൽ ഫോക്കസ് ചെയ്തിട്ടുള്ളത് താൻ ജോൺസിന എന്ന റെസ്ലറായി മാറിയിട്ടുണ്ടെങ്കിൽ അതിന് പിറകിൽ WWE യൂണിവേഴ്സ് എന്നാണ് ജോൺസിന പറയുന്നത്. WWE ഫാൻസ് ആണ് തന്നെ ഇത്രയും കാലം ഈ ഒരു ലെവലിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ് ജോൺസിന പറയുന്നത്. തന്നെ ഈ ഒരു നിലയിലേക്ക് എത്തിച്ചത് ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് എന്ന് പറയുന്ന ഫിലിം ഫ്രാഞ്ചൈസിയോ പീസ് മേക്കർ എന്നോ സിനിമയിലെ ക്യാരക്ടറോ അല്ല, WWE എന്ന കമ്പനിയും WWE ഫാൻസുമാണ്.
തന്നെ ഈ ഒരു നിലയിലേക്ക് എത്തിച്ചത് എന്നുള്ളതും ജോൺസിന എടുത്തു പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഇതാണ് തൻ്റെ വീട്, ഇവിടെ വീട്ട് താൻ എങ്ങോട്ടും പോകില്ല, അതുകൊണ്ട് തന്നെ തിരിച്ചുവരവുകൾ ഇനിയും ഉണ്ടായേക്കും എന്നുള്ള പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ തന്നെയാണ് ആ ഒരു സെഗ്മെൻറ്റിലൂടെ ജോൺസിന തുറന്നു പറയുന്നത്. അപ്പോൾ ജോൺസിന WWE ഇനിയും തിരിച്ചു വരും, ഇനിയും മത്സരിക്കാൻ തയ്യാറാണെന്നുള്ളതും ജോൺസിന പറഞ്ഞു. കൂടാതെ ജോൺസിന ഇന്ന് തിരിച്ചു വന്നത് മത്സരിക്കാൻ വേണ്ടിയിട്ടല്ല എന്നുള്ളതും ആ ഒരു പ്രൊമോയുടെ തുടക്കത്തിൽ ജോൺസിന പറയുകയുണ്ടായി. പക്ഷേ ജോൺസിനെയെ സംബന്ധിച്ച് ഇനിയും ജോൺസിനയുടെ ഭാഗത്തു നിന്നുള്ള മത്സരങ്ങൾ കാണാൻ സാധിക്കും എന്നുള്ളൊരു പോസിറ്റീവായിട്ടുള്ളൊരു അപ്ഡേറ്റ് തന്നെയാണ് റെസ്ലിംഗ് ആരാധകർ കാണാനും കേൾക്കാനും കാത്തിരുന്നത്. ആ ഒരു അപ്ഡേറ്റ് ജോൺസിനയുടെ സെഗ്മെൻറ്റിലൂടെ നമുക്ക് ലഭിക്കുകയുണ്ടായി. ഏറ്റവും അവസാനത്തെ പോയിൻ്റായി നമ്മൾ നോക്കുന്നത് റോ എപ്പിസോഡിൻ്റെ ഇടയിൽ വെച്ച് സംഭവിച്ച ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റിനെ സംബന്ധിച്ചാണ്. സൂപ്പർ താരമായ സെത് റോളിൻസും ഇന്നത്തെ റോ എപ്പിസോഡിലേക്ക് തിരിച്ചു വന്ന ജോൺസിനെയും തമ്മിലുള്ള ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിച്ചു. ജോൺസിനെയും സെത് റോളിൻസും ഇതിനു മുൻപ് ഏറ്റുമുട്ടിയപ്പോൾ ജോൺസിനയുടെ മൂക്കിന് പറ്റിയ ഇഞ്ചുറിയെ സംബന്ധിച്ചൊക്കെ ജോൺസിനെ കളിയാക്കിക്കൊണ്ട് സെത് റോളിൻസ് സംസാരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിൽ നിലനിന്നുകൊണ്ട് തന്നെ ജോൺസിനേക്ക് അഭിനന്ദനങ്ങൾ നേരുന്നതും സെത് റോളിൻസിൻ്റെ ഭാഗമായി നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ജോൺസിന എന്ന സൂപ്പർ താരത്തെ അല്ലെങ്കിൽ ലെജൻഡറി റെസ്ലറിനെ എല്ലാ റെസ്ലേഴ്സും എന്താ പറയുക കൺഗ്രാജുലേഷൻസ് നേരുന്ന തരത്തിലേക്കുള്ള ഒരു റോ എപ്പിസോഡ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അതുപോലെ തന്നെ സെത് റോളിൻസും ജോൺസിനെയും തമ്മിലുള്ള സ്റ്റോറി നിലവിൽ എന്തായാലും WWE പ്ലാൻ ചെയ്യുന്നില്ല, അതിനുള്ള യാതൊരുവിധ സൂചനയും നമുക്കിപ്പോൾ ബാക്ക് സ്റ്റേജ് അപ്ഡേറ്റുകളിൽ നിന്ന് ലഭിക്കുന്നില്ല. ഇന്നത്തെ റോ എപ്പിസോഡിൽ ജോൺസിന വന്നപ്പോൾ സെത് റോളിൻസുമായിട്ടുള്ള പണ്ടത്തെ ആ ഒരു ശത്രുത പുതുക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റ് WWE കാണിച്ചു എന്നുള്ളത് മാത്രമാണ് നമുക്ക് ആ ഒരു സെഗ്മെൻറ്റിനെ കുറിച്ച് പറയാൻ സാധിക്കുക. ഇന്ന് നടന്ന റോ എപ്പിസോഡിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ജോൺസിനയുടെ അടുത്ത മത്സരം ഏത് റെസ്ലറിന് എതിരെ ആയിരിക്കുമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ ഒരിക്കലും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.